നമസ്തേ, ഞാൻ ശിവൻ, പാല ബ്രില്യൻ സ്റ്റഡി സെൻ്ററിൽ നിന്നും. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല കുസാറ്റ് 2022-23 അധ്യയന വർഷത്തിലെ 2 ക്യാമ്പസുകളിലായി വിവിധ ബിടെക് പ്രോഗ്രാമുകൾക്കുള്ള ഓൺലൈൻ ആപ്ലിക്കേഷൻ മാർച്ച് 31 വരെയാണ് ഉണ്ടായിരുന്നത്. അതിൻ്റെ ഓൺലൈൻ എക്സാം മെയ് 14, 15, 16 തീയതികളിലാണ് ഷെഡ്യൂൾ ചെയ്യപ്പെട്ടിരുന്നത്. എന്നാൽ CBSE ബോർഡ് എക്സാം ആ സമയത്ത് നടക്കുന്ന സാഹചര്യത്തിൽ കുസാറ്റിൻ്റെ കാറ്റ് എക്സാം മാറ്റിവെക്കേണ്ട സാഹചര്യമാണ് ഉണ്ടായത്. ഇപ്പോൾ കാറ്റ് 2022 ഷെഡ്യൂൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. ജൂൺ 22, 23 തീയതികളിലായി 3 സ്ലോട്ടുകളിലായി നമുക്ക് ഈ വിവിധ ബിടെക് പ്രോഗ്രാമുകളുടെയും 5 ഇയർ MSc ഇൻ്റഗ്രേറ്റഡ് പ്രോഗ്രാമിൻ്റെയും ഓൺലൈൻ എൻട്രൻസ് ടെസ്റ്റ് നടക്കുന്നു. അതിൻ്റെ ഷെഡ്യൂളിലൂടെ നമുക്കൊന്ന് കണ്ണോടിക്കാം. കുസാറ്റിന് 2 ക്യാമ്പസുകളാണുള്ളത്, കൊച്ചി തൃക്കാക്കരയിലും ആലപ്പുഴ പുന്നപ്രയിലും. കമ്പ്യൂട്ടർ സയൻസിലും മെക്കാനിക്കലിലും സിവിലിലും അതുപോലെ തന്നെ 5 ഇയർ ഇൻ്റഗ്രേറ്റഡ് പ്രോഗ്രാമുകളിലും 2022-23 അധ്യയന വർഷത്ത് കാറ്റ് 2022 റാങ്ക് അടിസ്ഥാനത്തിലാണ് അഡ്മിഷൻ നടക്കുന്നത്. +2 മാർക്ക് പരിഗണിക്കാതെ എൻട്രൻസിൻ്റെ റാങ്ക് മാത്രം പരിഗണിച്ചുകൊണ്ട് കുസാറ്റിൻ്റെ ക്യാമ്പസുകളിൽ നടക്കുന്ന ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഈ പ്രോഗ്രാമുകളിലോട്ടുള്ള അഡ്മിഷന് നമുക്ക് ജൂൺ 22, 23 തീയതികളിലാണ് എക്സാം. ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് ഉൾപ്പെടുന്ന ബിടെക്കിന് വേണ്ടിയിട്ടുള്ള പ്രവേശനവും അതുപോലെ തന്നെ MSc ഇൻ്റഗ്രേറ്റഡ് പ്രോഗ്രാമിന് 2 എക്സാം ഉണ്ട്. ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സും ഉണ്ട്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിയും ഉണ്ട്. ഏതിലൂടെ വേണമെങ്കിലും നമുക്ക് MSc ഇൻ്റഗ്രേറ്റഡ് പ്രോഗ്രാമിന് അഡ്മിഷൻ എടുക്കാം. അതിൻ്റെ ഷെഡ്യൂൾ നോക്കുമ്പോൾ ജൂൺ 22 തീയതി നമുക്കറിയാം JEE മെയിൻ 2022 JEE മെയിൻ്റെ ആദ്യത്തെ സെഷൻ ജൂൺ 20 ആരംഭിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഈ കുസാറ്റിൻ്റെ അഡ്മിറ്റ് കാർഡ് വന്നു കഴിയുമ്പോൾ, അതുപോലെ JEE മെയിൻ്റെയും അഡ്മിറ്റ് കാർഡ് വന്നു കഴിയുമ്പോൾ നമുക്ക് ഈ സ്ലോട്ടാണ് കിട്ടുന്നതെങ്കിൽ ജൂൺ 10 കുസാറ്റിൻ്റെ വെബ്സൈറ്റ് വഴി നമുക്ക് കാറ്റിൻ്റെ ഡേറ്റ് ചേഞ്ച് ചെയ്യാം. JEE മെയിൻ ആദ്യത്തെ സെഷനും കുസാറ്റിൻ്റെ ആദ്യത്തെ സെഷനും നമുക്ക് ഒരേ ഡേറ്റ് വന്നു കഴിഞ്ഞാൽ കുസാറ്റിൻ്റെ വെബ്സൈറ്റ് വഴി നമുക്ക് കാറ്റ് 2022 നമ്മുടെ എക്സാം മാറ്റി മറ്റൊരു ദിവസത്തേക്ക് എടുക്കാവുന്നതാണ്. 22, 23 തീയതികളിലെ മറ്റൊരു സ്ലോട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ JEE മെയിൻ എക്സാം ഈ ഡേറ്റിൽ വരുമെന്നുള്ള പേടി നിങ്ങൾക്ക് വേണ്ട. JEE മെയിനും എഴുതാം, കാറ്റും എഴുതാം. ജൂൺ 22 തീയതി രാവിലെ ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സിൻ്റെ ബിടെക്കിനും അതുപോലെ തന്നെ 5 ഇയർ ഇൻ്റഗ്രേറ്റഡ് ഫോട്ടോണിക്സ് ഈ പരീക്ഷയാണ് 101 കോഡ് അനുസരിച്ച് രാവിലെ 9:30 മുതൽ 12:30 വരെയും അതുപോലെ തന്നെ ഉച്ച കഴിഞ്ഞിട്ട് 2 മുതൽ 5 വരെയും നടക്കും. ഏത് ദിവസം ഏത് സ്ലോട്ട് എന്നുള്ളത് അഡ്മിറ്റ് കാർഡ് നിലവിൽ വന്നതിന് ശേഷമേ അറിയാൻ സാധിക്കുകയുള്ളൂ. ജൂൺ 10 മാത്രമേ കാറ്റിൻ്റെ അഡ്മിറ്റ് കാർഡ് കുസാറ്റ് അഡ്മിഷൻസിൻ്റെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യുകയുള്ളൂ. ഇനി നമുക്ക് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി മാത്രമാണ് നിങ്ങൾ +2 പഠിച്ചെങ്കിൽ, അല്ലെങ്കിൽ എൻട്രൻസ് എഴുതുന്ന അത് മാത്രമാണെങ്കിൽ 5 ഇയർ ഇൻ്റഗ്രേറ്റഡ് MSc പ്രോഗ്രാമിന് നമുക്ക് കുസാറ്റ് ക്യാമ്പസിൽ അഡ്മിഷൻ എടുക്കാം. അതിൻ്റെ എക്സാം കോഡ് 104 അത് 9:30 മുതൽ 12 മണി വരെ ജൂൺ 22 തീയതി ഉണ്ട്. അതുപോലെ തന്നെ ജൂൺ 23 തീയതിയുമുണ്ട്. 9 മുതൽ 12 വരെയും 2 മുതൽ 5 വരെയും ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സിൻ്റെ ബിടെക്കിന് വേണ്ടിയിട്ടുള്ള പ്രവേശനവും 5 ഇയർ ഇൻ്റഗ്രേറ്റഡ് പ്രോഗ്രാമിന് വേണ്ടിയിട്ടുള്ളതും. നമുക്ക് കാറ്റിൻ്റെ റാങ്ക് ലിസ്റ്റ് വന്നു കഴിയുമ്പോൾ നമുക്ക് ഓപ്ഷൻ കൊടുക്കുമ്പോൾ കമ്പ്യൂട്ടർ സയൻസും മെക്കാനിക്കലും സിവിലും ഒക്കെ ഓപ്ഷൻ കൊടുക്കുന്നത് പോലെ തന്നെ നമ്മുടെ റാങ്കിനനുസരിച്ച് 5 ഇയർ MSc ഇൻ്റഗ്രേറ്റഡ് പ്രോഗ്രാമിന് നമുക്ക് സെലക്ഷൻ കിട്ടും. ആ സെലക്ഷൻ കിട്ടുകയാണെങ്കിൽ നമ്മൾ ആദ്യത്തെ രണ്ട് സെമസ്റ്ററിൻ്റെ മാർക്കിനനുസരിച്ച് നമുക്ക് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, സ്റ്റാറ്റിസ്റ്റിക്സിൽ ഏത് സബ്ജക്റ്റിലാണ് നമ്മൾ MSc ഇൻ്റഗ്രേറ്റഡ് പ്രോഗ്രാം ചെയ്യുന്നുള്ളത് ആ സമയത്ത് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമുക്ക് ഈ കാറ്റ് എക്സാമിന് വേണ്ടിയിട്ട് ഈ 2 സ്ലോട്ടുകൾ നിങ്ങൾ മാർച്ച് 31 എങ്ങനെ അപ്ലൈ ചെയ്തോ അതനുസരിച്ച് ജൂൺ 10 കാറ്റിൻ്റെ അഡ്മിറ്റ് കാർഡ് വരും. ഇപ്പോൾ അതിൻ്റെ ഡേറ്റ് മാത്രമാണ് വന്നിരിക്കുന്നത്. ജൂൺ 22 ജൂൺ 23 ആയിരിക്കും. JEE മെയിൻ എക്സാം ഈ ഡേറ്റിലാണ് നിങ്ങൾക്ക് വരുന്നതെങ്കിൽ കാറ്റിൻ്റെ ടൈം ടേബിൾ നിങ്ങൾ കുസാറ്റിൻ്റെ സൈറ്റിൽ കയറി മാറ്റേണ്ടതാണ്. നിങ്ങൾക്ക് രണ്ടും കൂടെ ഒരുമിച്ച് ഒരു ദിവസം വരുന്ന സാഹചര്യം ഉണ്ടാവുകയില്ല. നിങ്ങൾക്ക് രണ്ടും അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. കേരളത്തിൻ്റെ എഞ്ചിനീയറിംഗ് എൻട്രൻസ് എക്സാം ജൂലൈ 3 തീയതിയാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ജൂൺ അവസാനത്തെ വാരം എഞ്ചിനീയറിംഗിനെ സംബന്ധിച്ചോളം JEE മെയിനും കുസാറ്റും കേരള എഞ്ചിനീയറിംഗും ഐസറും എക്സാം നടക്കുന്ന സമയമാണ്. ഇപ്പോൾ ബോർഡ് എക്സാം കഴിഞ്ഞ കുട്ടികളും 1 വർഷം റിപ്പീറ്റ് ചെയ്യുന്ന കുട്ടികളെ സംബന്ധിച്ചോളം ജൂൺ അവസാനത്തെ ആഴ്ച, ജൂലൈ ആദ്യത്തെ ആഴ്ചയും ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നിങ്ങളുടെ
2022-23 അധ്യയന വർഷത്തിലെ ബിടെക്കിൻ്റെ പ്രവേശനത്തിന് ഏത് കോളേജാണ്, ഏത് കോഴ്സാണ് സെലക്ട് ചെയ്യുന്നതിനെ സംബന്ധിച്ചോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയമാണ് ജൂൺ അവസാനവും ജൂലൈ ആദ്യവാരവും. അപ്പോൾ കാറ്റിൻ്റെ അഡ്മിറ്റ് കാർഡ് നമുക്ക് ജൂൺ ആദ്യവാരം വരും. എക്സാം ജൂൺ 22-23 തീയതികളിലായി നടക്കും. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടുത്ത അപ്ഡേഷനുമായി ബ്രില്യൻ യൂട്യൂബ് ചാനൽ വഴി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.